ഹലോ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പൊ നമ്മൾ ഇന്നത്തെ ഒരു പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വീഡിയോ ആണത്. എല്ലാത്തിനും ഡിഫറെന്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പൊ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ ഒരു സ്ഥലത്ത് വന്നാണ്. വാട്ടർഫോർഡ് എന്നാണ് ആ സ്ഥലത്തിന്റെ പേര്. അപ്പം അതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചുകഴിഞ്ഞാൽ, വാട്ടർഫോർഡിന്റെ പ്രത്യേകത അയർലാൻഡിലെ ഏറ്റവും ഓൾഡ് സിറ്റിയാണ് വാട്ടർഫോർഡ് വരുന്നത്. ഇവിടെ ഒരു 2014 മുതൽ ഒരു ഫെസ്റ്റിവൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഫെസ്റ്റിവൽ എന്താണെന്ന് വെച്ചുകഴിഞ്ഞാൽ വാൾ പെയിന്റിങ്. അപ്പം അത് എല്ലാ വർഷവും ഓഗസ്റ്റ് മാസത്തിലാണ് അതിന്റെ വാൾ പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പൊ ഇന്ന് ഞാൻ ആ ഫെസ്റ്റിവലിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ എന്റെ ഒരു സുഹൃത്ത് പറഞ്ഞിട്ടാണ് ഞാൻ ശരിക്കും അതിനെ കുറിച്ച് അറിയുന്നത്. അപ്പം ഈ ഒരു ഫെസ്റ്റിവല് 2014 മുതലേ ഇവിടെ അവര് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടുത്തെ നിങ്ങൾ വാട്ടർഫോർഡിൽ പോയി കഴിഞ്ഞാൽ കാണാൻ വേണ്ടി പറ്റും. ഒരുപാട് വാൾസിൽ അവർ പെയിന്റിങ് ചെയ്തിട്ടുണ്ട്. അഥവാ ഐറിഷ് ആർട്ടിസ്റ്റും ഒരുപാട് ഇന്റർനാഷണൽ ആർട്ടിസ്റ്റുകളും അവരും കൂടെ വന്നിട്ടാണ് ഈ ഒരു പെയിന്റിങ് ചെയ്യുന്നത്. 24 വാളിൽ അവർ ഒരു ഈ ഒരു 1 വീക്കിൽ അവർ പെയിന്റിങ് ചെയ്ത് തീർക്കും. അപ്പൊ അങ്ങനെ ഒരുപാട് വാളിൽ നിങ്ങൾക്ക് ഇവിടെ പെയിന്റിങ്സും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഇപ്പൊ ഞാൻ വന്നത് ആ ഒരു പെയിന്റിങ്സ് അവർ ചെയ്യുന്ന ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഒരുപാട് പെയിന്റിങ്സ് കാണിച്ചു തരാൻ കൂടിയാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇപ്പൊ അതെ, നമ്മൾ അതിന്റെ മുമ്പിലാണുള്ളത്, വാട്ടർഫോൾഡ് വാൾ സ്ട്രീറ്റ് ആർട്ട് ഫെസ്റ്റിവലിന്റെ. നിങ്ങൾക്ക് കാണാണ്ടി പറ്റും, ഇവിടെ തന്നെ അവര് അടിപൊളിയായിട്ടാണ് അവര് പെയിന്റിങ് ചെയ്ത് വെച്ചിട്ടുള്ളത്.
ഞാനിപ്പോ ഈ ഒരു പെയിന്റിങ് ചെയ്യാൻ എടുക്കുന്ന സമയം എന്ന് വെച്ചാൽ ഞാൻ 1 week ആയി ഇവര് ഈ പെയിന്റിങ് ചെയ്തോണ്ടിരിക്കുന്നത്. അവര് ഞാൻ ഇന്ത്യന്നാണ് പറഞ്ഞപ്പോ അവര് ഇന്ത്യ വേറൊരാൾ പെയിന്റിങ് ചെയ്തോണ്ടിരിക്കാൻ അവർ കഴിഞ്ഞിട്ടില്ല. ഇവര് വളരെ മനോഹരമായിട്ടാണ് പെയിന്റിങ് ചെയ്യുന്നത് കേട്ടോ. വളരെ മനോഹരമായിട്ട് എന്താ പറയുക പെയിന്റിങ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, കാരണം നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനത്തെ ഒരു പെയിന്റിങ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഗോവയിൽ നിന്ന സമയത്ത് അവിടെ കുറച്ച് വാൾസിലൊക്കെ കണ്ടിട്ടുണ്ട് പെയിന്റിങ്സ്, അല്ലാണ്ട് വേറെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ അവിടെ ഒരാളിതാ പെയിന്റിങ് ചെയ്തോണ്ടിരിക്കുന്നത്. അവരെന്നോട് അവരുടെ വീഡിയോ എടുക്കാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. ഓ, ഇതെന്താ സംഭവം അറിയോ, റോമൻ ജൂലിയറ്റ് അതിന്റെ ഒരു പെയിന്റിംഗ് ആട്ടോ വരുന്നത്.
painting ചെയ്യാനാണെന്നുണ്ടെങ്കിൽ അതിന്റെ equipmentsും കാര്യങ്ങളൊക്കെ എന്താ പറയാ അവരെ പ്രൊട്ടക്ഷനും കൂടി ഇതാക്കിയിട്ടുള്ള താഴത്തോട്ട് വന്നോണ്ടിരിക്കാണ് അവരുടെ പെയിന്റിങ് ചെയ്തോണ്ടിരിക്കുകയാണ്. മുകളിൽ അത്രയും ഹൈറ്റിലാണ് അവർ പെയിന്റിങ് ചെയ്തോണ്ടിരിക്കുന്നത്. ഹലോ, അപ്പം നമ്മളിത് ഇന്നിപ്പോൾ അവിടെയൊക്കെ എല്ലാ സ്ഥലത്തും പോയി കഴിഞ്ഞിട്ടുണ്ട്. ഓൾമോസ്റ്റ് പിന്നെ ഒരുപാട് സ്ഥലത്ത് ഇപ്പോഴും ഓൾഡ് പെയിൻറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഒരുപാട് സ്ഥലങ്ങൾ നമ്മളിപ്പോൾ ഒന്ന് കണ്ടു. അടിപൊളിയായിട്ടാണ് അവർ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പം എന്താ പറയുക, നമ്മുടെ ഒരു ഇന്നത്തെ ഒരു കണ്ണാടി പറ്റുപാട് ചെറിയ ബോക്സിലൊക്കെ ഒരു പെയിൻറ്റിങ് ചെയ്ത് തരുന്നുണ്ട്. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിത് അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അപ്പം ബൈ.